everyone, welcome to Dr. Anjusha Pediacare. മഴക്കാലം തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളിലുള്ള ചുമയുടെയും കഫക്കെട്ടിൻ്റെയൊക്കെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചുമ വരുമ്പോൾ കഫ് സിറപ്പ് ഉപയോഗിക്കാത്തവരായിട്ട് നമ്മളിൽ ആരാവുന്നത് അല്ലേ? ഏത് കഫ് സിറപ്പാണ് നമ്മുടെ ചുമയ്ക്ക് അനുയോജ്യമായതെന്ന് നമ്മൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? നമ്മളിൽ കുറേയെങ്കിലും ആൾക്കാരെല്ലാം ചുമ വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? നമ്മളൊരു മെഡിക്കൽ ഷോപ്പിലേക്ക് ചെല്ലുകയും ചുമയ്ക്ക് വേണ്ടി ഒരു കഫ് സിറപ്പ് അവരോട് ചോദിക്കുകയും ചെയ്യും. അവർ ഏതെങ്കിലും ഒരു കഫ് സിറപ്പ് എടുത്ത് നമുക്ക് നൽകും. അത് കുടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ചുമ മാറും, ചിലപ്പോൾ മാറത്തുമില്ല അല്ലേ? ഇനി വേറൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ എന്താണ് ചെയ്യുന്നത്? പണ്ട് നമുക്ക് ചുമയൊക്കെ വന്ന സമയത്ത് ഡോക്ടർ എഴുതുന്ന ഒരു പ്രിസ്ക്രിപ്ഷൻ നമ്മുടെ എല്ലാവരുടെയൊക്കെ വീട്ടിൽ എവിടെയെങ്കിലും കാണും അല്ലേ? ഈ പ്രിസ്ക്രിപ്ഷനിൽ ചുമയ്ക്ക് വേണ്ടിയുള്ള കഫ് സിറപ്പുകളൊക്കെ ഡോക്ടർ എഴുതിയിട്ടുണ്ടാകും. ഈ മരുന്നുകളാണ് പിന്നീട് ജീവിതകാലം മുഴുവനും നമുക്ക് ചുമ വരുമ്പോൾ നമ്മൾ മാറി മാറി പല അളവിൽ പല സമയങ്ങളിലായി ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പം ഇത് കഴിക്കുമ്പോഴും ചിലപ്പോൾ നമ്മുടെ ചുമ മാറും, ചിലപ്പോൾ മാറത്തുമില്ല. എങ്ങനെയാണ് ഏത് കഫ് സിറപ്പാണ് നമുക്ക് ഏറ്റവും യോജിച്ചതെന്ന് നമ്മൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ചുമയെ രണ്ട് രീതിയിൽ തരംതിരിക്കാം. ഒന്ന് പ്രൊഡക്റ്റീവ് കഫ്, അതായത് കഫത്തോട് കൂടിയുള്ള ചുമ. ഈ കഫത്തോട് കൂടിയുള്ള ചുമ ഒരു അഡോളസെൻ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കാണ് വരുന്നതെങ്കിൽ അവർക്ക് ഈ കഫത്തെ ചുമച്ച് തുപ്പിക്കളയാൻ സാധിക്കും. അതേസമയം കൊച്ചു കുട്ടികളിലാണെങ്കിലോ അവർക്ക് തുപ്പിക്കളയാൻ അറിയാത്തത് കൊണ്ട് തന്നെ അവർ ഈ കഫമൊക്കെ വിഴുങ്ങുകയും ചുമയുടെ ഇൻറ്റൻസിറ്റി വളരെ കൂടുതലാണെങ്കിൽ ചുമച്ച് ഛർദ്ദിക്കുകയും ചെയ്യും അല്ലേ? ഇനി നെക്സ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നോൺ പ്രൊഡക്റ്റീവ് കഫ്, അല്ലെങ്കിൽ കഫമില്ലാതെ ഉണ്ടാകുന്ന ഒരു ചുമയാണ്. ഇത് നമ്മുടെ തൊണ്ടയിൽ നിന്നും വരുന്ന കുത്തിയുള്ള ഒരു ചുമയാണ്. എന്താ പറയുക, നമ്മളെ വളരെയധികം ഇറിറ്റേറ്റ് ചെയ്യുകയും നമ്മൾ ചുമച്ച് മടുക്കും. കുഞ്ഞുങ്ങളാണെങ്കിൽ ചുമച്ച് തളരുമെന്ന് പാരൻസ് ഒക്കെ പറയാറുണ്ട്. ഇങ്ങനെ രണ്ട് രീതിയിൽ നമ്മൾ ചുമേനെ ക്ലാസിഫൈ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കഫ് സിറപ്പ്, ചുമയുടെ മരുന്നുകളെയും നമുക്ക് പല രീതിയിൽ തരംതിരിക്കാൻ സാധിക്കും. ഒന്നെന്ന് പറയുന്നത് മ്യൂക്കോലൈറ്റിക്സ് അല്ലെങ്കിൽ എക്സ്പെക്ടറൻസ് എന്ന് പറയും. അതായത് ഇവർ നമ്മുടെ കഫത്തെ അലിയിപ്പിച്ച് കളയുകയും ചുമയ്ക്കാനുള്ളൊരു പവർ നമ്മളിൽ ഡെവലപ്പ് ചെയ്യുകയും നമ്മുടെ ശരീരത്തിലെ കഫത്തിനെ ചുമച്ച് തുപ്പിക്കളയുവാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത് ആർക്കാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് ചോദിക്കുവാണെങ്കിൽ ഇത് കഫമുള്ള ചുമയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്കാണ് നമ്മൾ എക്സ്പെക്ടറൻസ് കൊടുക്കുന്നത്. കാരണം അത് കഫത്തിന് ബ്രേക്ക് ചെയ്യുവാനും തുപ്പിക്കളയാനൊക്കെ സഹായിക്കുമല്ലോ. ഇനി നെക്സ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആൻറ്റി ടക്സീസ് മെഡിസിൻസ് അല്ലെങ്കിൽ കോഫ് സപ്രസൻസ് എന്ന് പറയും. ഈ കോഫ് സപ്രസൻസ് ആർക്കാണ് നമ്മൾ നൽകുന്നത്? കഫമില്ലാതെ ചുമയ്ക്കുന്ന ആൾക്കാർക്ക് നൽകുന്നതാണ് കോഫ് സപ്രസൻസ്. അത് നമ്മുടെ ചുമയെ പിടിച്ചു നിർത്താൻ, ചുമയ്ക്കുന്നത് നിർത്താൻ വേണ്ടി സഹായിക്കുന്ന മരുന്നാണ്. അപ്പോൾ അത് കഫം ഇല്ലാതെ ചുമയ്ക്കുന്ന ആൾക്കാർക്ക് നൽകുകയും ചെയ്യും. അപ്പം നമ്മളിപ്പോൾ കഫം ഉണ്ടായിട്ട് ചുമയ്ക്കുന്ന ഒരാൾക്ക് ആൻറ്റി ടക്സീസ് അല്ലെങ്കിൽ കോഫ് സപ്രസൻസ് നൽകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരുടെ കഫത്തെ നമ്മൾ പിടിച്ചു നിർത്തുകയാണ് അല്ലേ? അപ്പോൾ ആ കഫം ലങ്സിൽ ഫോം ചെയ്യുകയും ആ കഫം പിന്നീട് ഇൻഫെക്ഷൻ, അതായത് ന്യൂമോണിയയും ചെസ്റ്റ് ഇൻഫെക്ഷനും ഒക്കെ ഉണ്ടാക്കുന്നതിനൊരു സാധ്യത ഉണ്ടാകുന്നത് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, കോഫ് സിറപ്പ് സെലക്ട് ചെയ്യുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പാരസെറ്റമോൾ മരുന്നൊക്കെ കഴിക്കുന്ന ഒരു ലാഘവത്തോടു കൂടി കഴിക്കേണ്ട ഒരു മരുന്നല്ല കഫ് സിറപ്പ്. ഇപ്പോൾ പറഞ്ഞല്ലോ, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ കഫം ലങ്സിൽ കെട്ടിക്കിടന്ന് നമുക്ക് തന്നെ ചെസ്റ്റ് ഇൻഫെക്ഷനും ന്യൂമോണിയ ഒക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കോഫ് അല്ലെങ്കിൽ ചുമയ്ക്ക് നമ്മുടെ മോഡേൺ മെഡിസിനിൽ ഒരു ഒറ്റമൂലിയില്ല. അതായത് ഒറ്റ മരുന്നുകൊണ്ടല്ല ചുമയുടെ മരുന്ന് നിർമ്മിച്ച്. പിന്നെ ഇതൊരു മാജിക്കൽ മെഡിസിനും അല്ല. ചുമയുടെ ഒരു കഫ് സിറപ്പ് കുടിക്കുന്ന പാടെ നമ്മുടെ ചുമ ഡിസപ്പിയർ ചെയ്യും, ചുമ പിന്നെ നമ്മൾ ചുമയ്ക്കുകയില്ല, അങ്ങനെയല്ല. ഈ ചുമയുടെ മരുന്നുകൾക്കെല്ലാം ഒരു ആക്ഷനുണ്ട്. അതിൻ്റെ ആക്ഷന് വേണ്ടി അതിൻ്റെതായ ടൈം എടുക്കുകയും ചെയ്യും. അപ്പം ഇപ്പോൾ പറഞ്ഞ പോലെ ഒറ്റമൂലിയല്ല, ഒറ്റ മരുന്നുകൊണ്ടല്ല. എപ്പോഴും ഒരു 1, 2, 3, 4 മെഡിസിനുകൾ ചേരുന്ന ഒരു കോമ്പിനേഷനിലാണ് ചുമയുടെ മരുന്നുകളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ എക്സ്പെക്ടറൻസ് ഒക്കെ ആണെങ്കിൽ അത് കഫം അലിയിപ്പിക്കുന്നതിനും ചുമ ഡെവലപ്പ് ചെയ്യുന്നതിനും തുപ്പിക്കളയുന്നതിനൊക്കെ സഹായിക്കും. അതുപോലെ ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് മരുന്നുകൾ, അതായത് നമ്മുടെ ശ്വാസകോശത്തിലുള്ള ചെറിയ കുഴലുകളൊക്കെ വികസിച്ച് ചെറിയ വീസിങ്ങോ ശ്വാസമുട്ടലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതിനുള്ള കോമ്പിനേഷൻ ഉള്ള മരുന്നുകളും കൂടി ഈ മരുന്നുകളും കൂടെ ഒരുമിച്ച് ചേർക്കാറുണ്ട്. അതിൻ്റെ ഒരു മിശ്രിതമാണ് ചുമയുടെ ഒരു കഫ് സിറപ്പ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആൻറ്റി ടക്സീസ് കോഫ് സപ്രസൻസ് എന്ന് പറയുന്ന മരുന്നാണെങ്കിലും കൊഡീൻ, ഡെക്സ്മെത്തോഫിൻ, ക്ലോർഫിനറമീൻ, ഫിനൈലഫിൻ പോലുള്ള മരുന്നുകളും ചുമ നിർത്താൻ സഹായിക്കും. അതും ഒരു കോമ്പിനേഷനിൽ ഒരു മിശ്രിതമായി വരുന്ന മരുന്നുകളാണ്. അപ്പം ഡോക്ടർ എങ്ങനെയാണ് തീരുമാനിക്കുന്നത് നമുക്കിതിൽ ഏത് മരുന്നാണ് തരേണ്ടതെന്ന്? ഡോക്ടർ എപ്പോഴും നമ്മളെ പരിശോധിച്ച് നോക്കും അല്ലേ? നമ്മുടെ ചെസ്റ്റിൽ എന്തെങ്കിലും സൈൻസ് ഉണ്ടോ, വീസിങ്ങോ കുറുകുറുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെതായ ഒരു ഗ്രൂപ്പ് ഓഫ് മെഡിസിനും, അങ്ങനെ അല്ല നമുക്കൊരു ഡ്രൈ കഫാണ് അപ്പോൾ അത് നിൽക്കാനുള്ള മരുന്നാണ്, അതിൻ്റെ ഗ്രൂപ്പ് ഓഫ് മെഡിസിൻസും ഒക്കെയാണ് തരുന്നത്.
അപ്പം ചുമയുടെ മരുന്ന് ഒരിക്കലും വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ ചെറിയൊരു ലാഘവത്തോടു കൂടി നമ്മളെടുത്ത് കഴിക്കേണ്ട മരുന്നല്ല. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടല്ലോ. എപ്പോഴും ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി കോഫ് സിറപ്പ് സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ദിസ് ഈസ് ഡോക്ടർ അഞ്ജുഷ സൈനിങ് ഓഫ്. ടേക്ക് കെയർ ആൻഡ് ബൈ.